ഹായ് ഫ്രണ്ട്സ്, നിഷാദ് പടിഞ്ഞാറ്റുമുറാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. NH66 ദേശീയപാതയിൽ മലപ്പുറം ജില്ലയിലെ ആദ്യ റീച്ചായ ഇടിമുഴിക്കൽ മുതൽ വളാഞ്ചേരി വരെയുള്ള ആളുകൾ ഉറ്റുനോക്കുന്ന രണ്ട് ബൈപ്പാസുകളിലൊന്നാണ് ചെനക്കൽ മുതൽ പാലച്ചിറമാട് വരെയുള്ളത്. ഇപ്പോൾ ഞാനുള്ളത് ചെനക്കലിൽ നിന്ന് പാലച്ചിറമാട് വരെ പോവാണ്. അതിന് മുമ്പായിട്ട് ഇപ്പോൾ നാട്ടിലെല്ലാം മഴയാണ്, നല്ല മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ വീഡിയോ എടുത്തിരിക്കുന്നത് കഴിഞ്ഞ ഞായറാഴ്ച 28-ാം തീയതിയാണ് എടുത്തിരിക്കുന്നത്. അതാണ് നല്ല വെയിലായി കാണുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറയാം, ഞാൻ ഒരു റൂട്ടിൽ പോകുമ്പോൾ 4-5 വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യാണ് പതിവ്. അപ്പോൾ ചിലപ്പോൾ മഴ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ കുറച്ച് മാറ്റങ്ങൾ ഉണ്ടായിരിക്കാം. അപ്പോൾ എൻ്റെ ചാനൽ നിഷാദ് പടിഞ്ഞാറ്റുമുറി ആദ്യമായിട്ടാണ് കാണുന്നത്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അടുത്തുള്ള ബെലൈക്കണും എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും നിഷാദ് പടിഞ്ഞാറ്റിനെ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. പാലച്ചിറമാട് ചെന്ന് പൊന്തായി. ഒന്നാമത് ഞാൻ പോയ അന്ന് മഴയില്ല, അതുകൊണ്ട് നല്ല ഒരു ഓഫ് റോഡ് മൂടായിരുന്നു ഇതിൽ പോയപ്പം. പക്ഷേ ഇവിടുന്നാണ് ഞാൻ അന്തം വിട്ടത്. കാരണം ഈ റോഡ് കൂടെ പോകുമ്പോൾ മുഴുവൻ തൂണുകളാണ്, തൂണുകളുടെ ഒരു കളിയാണ് ഇവിടെ ഉള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്, മലപ്പുറം ജില്ലയിൽ ഉറ്റുനോക്കുന്ന രണ്ട് ബൈപ്പാസുകളിൽ ഒന്നാണ് ഈ സംഭവം. കാരണം അത്രയും തൂണുകളിലാണ് പാലങ്ങൾ വരുന്നത്, ഇവിടെ റോഡ് വരുന്നത്. പിന്നെ നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന റോഡ് കൂടെ അല്ല സാധാരണ ഈ ഇത് വരുന്ന വഴി, ഇതല്ല. അതിൻ്റെ തൊട്ടിപ്പുറത്ത് പാലം പണി നടക്കുന്നുണ്ട്. തൂണുകൾ പില്ലറിൻ്റെ വർക്കൊക്കെ നല്ല ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. അപ്പം ഇത് ഇപ്പം ഇവരുടെ കൺസ്ട്രക്ഷൻ കമ്പനീൻ്റെ വണ്ടികൾക്ക് പോകാൻ വേണ്ടി തയ്യാറാക്കിയ റോഡാണത്. നിങ്ങൾ ഇതിന് മുമ്പത്തെ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഞാൻ ഫസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ NH66 വീഡിയോമായിട്ട് വന്ന സമയത്ത് തുടക്ക സമയങ്ങളിലൊക്കെ എനിക്ക് ഇതിൽ കൂടെ ഫുള്ളായിട്ട് പോകാൻ പറ്റിയിരുന്നു. കാരണം അത്രയും റോഡ് വെട്ടി ഇങ്ങനെ തെളിച്ച് വരുന്നു. അപ്പം കുറേ മരങ്ങളും അത് തെങ്ങുകളൊക്കെ പോയത് കണ്ടിരുന്നു, വീടുകളൊക്കെ തകർത്ത് വരുന്നു. പക്ഷേ പിന്നീട് മഴക്കാലം വന്നപ്പം ഈ വഴി പൂർണ്ണമായിട്ട് എനിക്ക് പോകാൻ പറ്റും. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ ചെനക്കൽ മുതൽ പാലച്ചിറമാട് വരെ പോകണം എന്നുള്ളൊരു തീരുമാനത്തിൽ പോവുകയാണ്. കാരണം നമ്മുടെ പ്രേക്ഷകർക്ക് ഇവിടെ നടന്ന മാറ്റങ്ങൾ കാണിച്ചു കൊടുക്കും വേണം, എത്രത്തോളം ദൂരമാണ് ഈ റോഡ് പോകുന്നതെന്നും കാണണം. പിന്നെ ഇവിടുന്ന് ഇപ്പം ഞാൻ ഇവിടുന്ന് തന്നെ കാണുന്ന ഏതോ ഒരു മലൻ്റെ മുകളിൽ നോക്കണം, ഒരു അങ്ങറ്റം വരെ കാണുന്നുണ്ട് സ്ഥലം കണ്ട്. ഇവിടെ നിന്നാണ് തൂണിൻ്റെ വർക്കാണ്. ഞാൻ ആദ്യം ഒന്ന് എണ്ണി നോക്കി, കാരണം തുടക്കമൊക്കെ ഒന്ന് എണ്ണി ഇങ്ങനെ വന്നപ്പോൾ ലാസ്റ്റ് അപ്പം എണ്ണം പേച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഞാൻ എണ്ണിയത് ഒരു 10-22 തൂണുകൾ കാണുന്നുണ്ട്. 22 തൂണുകളൊക്കെ ഞാൻ എണ്ണി പോയിക്കണം. ഇനിയിപ്പോൾ അതിൽ തെറ്റിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതാ ഈ തൂണിൻ്റെ മുകളിൽ കൂടിയാണ് പാലം വരുന്നത് കേട്ടോ. നമ്മൾ ഇവിടുന്ന് എന്താണ് ചെനക്കലിൽ നിന്ന് അങ്ങോട്ട് കയറിയിട്ടുള്ളൂ. കയറി കുറച്ച് വന്നിട്ടാണ് നമ്മൾ കാണുന്നത് കേട്ടോ. വർക്കൊക്കെ നല്ല ഉഷാറായിട്ട് നടക്കുന്നുണ്ട് ചില സ്ഥലങ്ങളിൽ. അപ്പോൾ നമ്മൾ ഇതിവിടെ പോയപ്പം ഇവിടുന്ന് ഇപ്പോൾ നമ്മൾ കയറി ഭാഗം കഴിഞ്ഞ് കുറച്ച് സ്ഥലത്ത് പീൽ ക്യാപ്പുകളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലൊക്കെ ഗർഡറുകളൊക്കെ ഫിറ്റ് ചെയ്തിട്ടായിരിക്കും പണികൾ വരിക. എന്തായാലും ഇതിൽ എന്താ പറയുക, നമ്മൾ ഈ റോഡിൽ കൂടെ സഞ്ചരിച്ച് വരുമ്പോഴേ നല്ലൊരു ഫീലായിരിക്കും. കാരണം ഒരു പ്രത്യേക ഒരു അനുഭവം തന്നെ. കാരണം ഇങ്ങനത്തെ ഒരു പാലൊന്നും നമ്മുടെ നാട്ടിലില്ല ശരിക്കും പറയണം. കാരണം ഇത്രയും ഒഴിഞ്ഞൊരു സ്ഥലത്ത് കൂടെ പാടങ്ങളും കുന്നും മലയും താണ്ടി പോകുന്ന ഒരു പാലം നല്ലൊരു രസമായിരിക്കും, ഒരു വൈബ് തന്നെ ആയിരിക്കും. കാരണം പാലം പണി കഴിഞ്ഞ് വന്നാൽ മാത്രമേ ഇതിൻ്റെ ഒരു പൂർണ്ണ ഒരു എന്താ പറയുക നമുക്കൊരു ഫീല് കിട്ടുകയുള്ളൂ. എന്തായാലും നമുക്ക് ഈ പാലം പണി കഴിഞ്ഞ കുറേ ഫോട്ടോസ് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ആൾക്കാർ എന്തായാലും ഇടും. കാരണം അത്രയും ഒരു എന്താ പറയുക, നമ്മുടെ മലപ്പുറം ജില്ലയിൽ തന്നെ ഇത്രയും വലിയൊരു സംഭവം തന്നെ ചെയ്തത് ആ കാര്യങ്ങൾ ഇത്രയും പണി വെച്ച് വന്നാൽ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ഒരു സ്ഥലത്ത് ചെന്ന് നമ്മൾ കുടുങ്ങുകയാണ്. അവിടെ ആകെ ചളിയാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു അങ്ങോട്ട് പോകാൻ പറ്റുമെന്ന് വെച്ചു, പക്ഷേ നടന്നില്ല. അവിടുന്ന് തിരിച്ചു പോരേണ്ടി വന്നു. കാരണം അവിടെ കുറച്ച് ഭാഗങ്ങളിൽ ഈ എന്താണ് പില്ലറിൻ്റെ വർക്ക് നടക്കുമ്പോൾ അവിടെ വണ്ടികളൊക്കെ ഇട്ടിട്ട് ആ കൂടി ചളി പൊളി. അപ്പോൾ നമ്മൾ ഇവിടുന്ന് താഴത്തേക്ക് ഇറങ്ങാൻ നോക്കി, പക്ഷേ താഴത്തേക്ക് ഇറങ്ങാനൊരു വഴി കാണില്ല. കാരണം അവിടെ ഒരു മറ്റേ ഡ്രൈനേജിൻ്റെ അത് വെട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ചാടി കടന്ന് വണ്ടി കൊണ്ട് പോകാൻ പറ്റില്ല. അതിൽ നമ്മൾ തിരിച്ച് വീണ്ടും ഇവിടുന്ന് നമ്മൾ തിരിച്ച് റോഡ് കൂടെ വന്നിട്ട് പിന്നെ ഇത് കടന്ന് അപ്പുറത്ത് ചാടും കേട്ടോ. പക്ഷെ എന്തായാലും ഞങ്ങൾ പാലച്ചിറമാട് എത്തിയിട്ട് നിൽക്കുള്ളൂ. എന്നിട്ട് അതുവരെ നിങ്ങൾക്ക് കാണിച്ചു തരും. കാരണം അങ്ങനത്തെ ഒരു ഇതിലാണ് നമ്മൾ ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. കാരണം അത്രയും നല്ലൊരു കാലാവസ്ഥയായിരുന്നു. കുറേ കാലമായിട്ട് പോയിട്ടില്ല. അപ്പോൾ അത് കാണും ചെയ്യാമല്ലോ നമുക്ക് എന്തൊക്കെയാണ് പരിപാടികൾ എന്നുള്ളത്. എന്നും അവിടെയും ഇവിടെയും മുറിഞ്ഞാണ് ഞാൻ എടുത്ത് വീഡിയോസ് അറ്റാച്ച് ചെയ്ത് കാണിച്ചിരുന്നത്. അപ്പോൾ ഇവിടുന്ന് വീണ്ടും തിരിച്ച് ഞങ്ങൾ പോകാം. ഇതിപ്പോൾ നമ്മൾ നേരത്തെ കണ്ട അതിൻ്റെ അപ്പുറത്ത് എത്തിയിട്ട് ഇനി ഇവിടുന്ന് കണ്ട ഈ രണ്ട് ഭാഗത്തുണ്ട്, ഈ രണ്ട് തൂണിലാട്ടോ പാലം വരുന്നത്. കാരണം 3-6 വരിയായിട്ടാണ് പാലം വരുന്നത്. അത്രയും വൈഡനിങ്ങാണ് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇനി പോവാണ് പാലച്ചിറമാടേക്ക്. എത്രത്തോളം എത്തും നമുക്ക് നോക്കാമല്ലോ. കാരണം ചളികളൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ലാണ്ട് നല്ല ഒരു, കാരണം നമുക്കൊരു ഓഫ് റോഡ് മൂടാണ്. ഞാൻ ഓഫ് റോഡ് മൂടാണ് കിട്ടിയത്. പക്ഷേ ഇതിലിപ്പോൾ ഞാൻ സ്ഥലങ്ങളൊന്നും പറയണില്ല കേട്ടോ.
എവിടെ നിന്നാണ് കാര്യങ്ങളൊന്നും പറയില്ല. നിങ്ങൾക്കിത് ഞാൻ എന്താണ് ചെനക്കൽ മുതലുള്ള പാലച്ചിറമാട് വരെ റൂട്ടിൻ്റെ ഒരു അവസ്ഥ ഞാൻ കാണിച്ചിരുന്നു. കാരണം ഇതിൽ കൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുക. ഇനി അത്രയും മനോഹരമായ ഒരു പ്രകൃതി ഭംഗിയോടെ ആയിരിക്കും ചിലപ്പോൾ നമ്മളെ ഈ പാലത്തിൻ്റെ മുകളിൽ നമ്മൾ കടന്നു. ചില യൂറോപ്പിലും ഇവിടെ കണ്ടിട്ടില്ല നമ്മൾ പാലങ്ങൾ രണ്ട് ഭാഗത്തും പച്ചപ്പായിട്ട് നിറഞ്ഞു നിൽക്കുന്ന പാടങ്ങളും അതുപോലെ ഒരു മരങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ അടിച്ചു പൊളിച്ച് പോകുന്ന ഒരു രംഗം നല്ലൊരു ഫീലായിട്ട് നമ്മൾ വാഹനങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട്. കാരണം ഇനി മെയിൻ്റനൻസ് ഒന്നും ഉണ്ടാവില്ല ചിലപ്പോൾ ഈ റോഡ് കൂടെ ഇനി പോകുമ്പോൾ. കാരണം അത്രയും നല്ല റോഡുകളല്ല നമ്മൾ ഈ അറ്റം മുതൽ അറ്റം വരെ കാണുന്ന പറഞ്ഞേക്കണത്. നമുക്ക് പ്രതീക്ഷിക്കാം എന്തായാലും അങ്ങനത്തെ റോഡുകളായിരിക്കും. കാരണം കുറേ സ്ഥലത്ത് ഇപ്പോൾ അണ്ടർ പാസുകളും പിന്നെ അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെയും പിന്നെ അതുപോലെ തന്നെ ഓവർ പാസ് അതുമാതിരി ഫൂട്ട് ഓവർ ബ്രിഡ്ജ് അങ്ങനത്തെ കുറേ വർക്കുകൾ നടക്കുന്നുണ്ട്. പൂർണ്ണമായിട്ട് ഇത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ ക്ലിയർ പിക്ചർ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. ഇവിടെ നമ്മൾ പാലച്ചിറമാട് എത്തുന്നതിന് മുമ്പായിട്ട് എന്ന് വെച്ചാൽ കുറച്ച് ഭാഗം എന്ന് വെച്ചാൽ തിരൂർ റോഡ് എന്ന് വെച്ചാൽ നമ്മൾ എടരിക്കോട് നിന്ന് തിരൂർക്ക് പോകുന്ന റോഡ്, ആ റോഡ് എത്തുന്ന വരെ കുറച്ച് ഭാഗങ്ങൾ 6 വരി വീതിയിൽ നല്ല ടാറിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ അവിടെ നല്ലൊരു വൈബും കൂടിയാണ്. ഞാൻ അത് പ്രത്യേകം പറയുന്നുണ്ട്. കാരണം നമ്മൾ ആ സ്ഥലത്ത് വന്ന് നിന്ന് കഴിഞ്ഞാൽ അപ്പം എനിക്കറിയില്ല ഇനിയിപ്പോൾ അവിടെയൊക്കെ എങ്ങനെയായിരിക്കും സംഭവങ്ങളെന്ന്. കാരണം അത്രയും നല്ലൊരു ഇപ്പോഴത്തെ ട്രെൻഡാണ് വൈബ് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഓരോ പ്രത്യേക സ്പോട്ടുകൾ കണ്ടെത്തുക. പക്ഷെ നല്ല ഒഴിഞ്ഞ സ്ഥലമായതുകൊണ്ട് നമുക്ക് ചിലപ്പം വൈകുന്നേരങ്ങളിലൊക്കെ അവിടെ വന്നിരിക്കാനുള്ള ഒരു സൗകര്യം കണ്ടു. അപ്പോൾ തന്നെ ഇവിടെ പയ്യന്മാരൊക്കെ ഉണ്ട്. നല്ല അടിപൊളി സ്ഥലം ഉണ്ടാവും, നല്ല കാറ്റോട് കൂട്ടിയാണ്. അപ്പോൾ ഇത് റോഡ് നേരെ ചെല്ലുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തിരൂർ റോഡ്, നമ്മുടെ എടരിക്കോട് നിന്ന് തിരൂർക്ക് പോകുന്ന റോഡിലാണ്. ക്രോസ് ആയിട്ട് ഒരു വന്നിട്ട് പിന്നെ റോഡ് അപ്പുറത്ത് കിടക്കണം, അപ്പുറത്തെ പാടങ്ങൾ കടന്നിട്ട് പിന്നെയാണ് പാലച്ചിറമാടേക്ക് എത്തണം കേട്ടോ. പാലച്ചിറമാടിൻ്റെ പിന്നെ ഒരു നല്ല അടിപൊളി ഒരു പാലം വേറെ അപ്പുറത്തേക്കാണ് പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ തിരൂർ റോഡ്. ഇത് ക്രോസ് ചെയ്തിട്ടാണ് ഇനി പോകുന്നത്. നമ്മൾ കണ്ടോ അടിപൊളിയായിട്ട് ക്രോസ് ചെയ്ത് പോവുകയാണ് ഇനി നമ്മൾ. ഇവിടുന്ന് നമ്മൾ വലിയ പ്രതീക്ഷയിലാണ് പാലച്ചിറമാട് എത്തുന്നു പോകുന്നത്. കാരണം അവിടെ എത്തുമ്പോഴേ നമുക്ക് അതിൻ്റെ അവസ്ഥ അറിയാം. കാരണം കുറേ സ്ഥലത്ത് അന്നൊക്കെ മഴ പെയ്തിട്ട് അവിടെ വലിയൊരു കുണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് ആകെ ചെളിയായിരുന്നു. ഇനിയിപ്പോൾ അത് കവർ ചെയ്ത് നമുക്ക് പോകണം. ഇവിടെയൊക്കെ നല്ല ഉഷാർ റോഡൊക്കെയാണ്. അവിടെ ചെല്ലുമ്പോഴേ നമുക്ക് അറിയുള്ളൂ. അത് അവിടെ വീണ്ടും നമ്മൾ പെടുകയാണ്. കാരണം ഇവിടെയൊക്കെ പില്ലറിൻ്റെ വർക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ ചളി ആകെ മണ്ണങ്ങോട്ടും ഇങ്ങോട്ടും മഴ. കാരണം ഈ വെള്ളം ഇതൊക്കെ കൂടി മിക്സ് ആയിട്ട് വണ്ടികൾ പോയിട്ട് ആകെ ചളി. എന്നാലും കുറച്ച് ദൂരം നമുക്ക് പോകാൻ പറ്റി, കുഴപ്പമില്ലാണ്ട് പോയി നമ്മൾ. അപ്പോൾ ഇവിടുന്ന് ഇനി കിടക്കാൻ ഒരു കടമ്പയുണ്ട്, ഒരു ചെറിയ ചളിയുണ്ട്. അവിടുന്ന് കുറച്ച് വീഡിയോ മിസ്സിംഗ് ആണ്. അപ്പോൾ ഞാൻ പറയേണ്ടത് നമ്മൾ മഴയില്ലാത്ത സമയത്ത് എടുത്ത വീഡിയോ ആണ്, പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം 28-ാം തീയതിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം എൻ്റെ ചാനൽ നിഷാദ് പടിഞ്ഞാറ്റൂർ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ. എൻ്റെ അടുത്തുള്ള ബെലൈക്കണം എനേബിൾ ചെയ്തു വെക്കുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും നിഷാദ് പടിഞ്ഞാറ്റൂരിനെ ഫോളോ ചെയ്യാൻ മറക്കരുത്. അങ്ങനെ നമ്മൾ പാലച്ചിറമാട് എത്തുകയാണ്. ഇവിടെ നിന്നാണ് ചളി, ഈ ചളിയൊക്കെ ചാടി കടന്ന് ഞങ്ങൾ അവിടെ എത്തി കേട്ടോ. ഇവിടെയൊക്കെ വർക്ക് നടക്കുകയാണ്. വീണ്ടും പാലച്ചിറമാട് എത്തി. ഇനി ഇവിടുന്ന് ലെഫ്റ്റിക്കാണ് നമ്മൾ കോഴിക്കോട് പോകുന്ന റോഡ്. ഇതാണ് ആ ചളിക്കുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നിങ്ങളോട് എല്ലാവരോടും ബൈ. കമൻറ്റുകൾ എഴുതണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ.